ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു ഉത്തൂസ് കിച്ചൻ. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്താ, നമുക്ക് ചിക്കൻ കൊണ്ട് ഒരു അടിപൊളി ചിക്കൻ തോരൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതാ ഇന്ന് വന്നിട്ടുള്ളത് എന്താ, ചിക്കൻ തോരനും കൊണ്ടാണ്. അപ്പോൾ അതിനെന്താ വേണ്ടത്, ഫസ്റ്റ് തന്നെ നമ്മുടെ ചിക്കൻ. അപ്പോൾ ചിക്കനൊക്കെ നല്ല കുഞ്ഞ് പീസസ് ആക്കി നുറുക്കിയിടാം. എല്ലില്ലാത്ത കഷ്ണമാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. ഞാനിവിടെ എല്ലും കൂടെ ഉള്ള ചിക്കൻ പീസസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നല്ലപോലെ കുഞ്ഞാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് എന്താ, ചിക്കൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേണ്ടത് 2 സവാള, 2 തക്കാളി, പിന്നെ ഒരു 5 6 എത്രയാണെന്ന് വെച്ചാൽ എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, പിന്നെ വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, നുറുക്കിയെടുക്കുകയാണ്. സവാളയും ഒക്കെ നുറുക്കാണ് ചെയ്യുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയൊന്നും നമ്മൾ ക്രഷ് ചെയ്യല്ല, എല്ലാം നുറുക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി അതെല്ലാം നമ്മുടെ ചിക്കനിലേക്ക് നമുക്ക് ചേർത്തെടുക്കാം. അപ്പോൾ സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പില എല്ലാം കൂടെ നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാൽ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങണമെങ്കിൽ നല്ലപോലെ നമ്മളത് മിക്സ് ചെയ്ത് കൊടുത്താലേ സവാളയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ ഉള്ള വെള്ളം നല്ലപോലെ ഇറങ്ങുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് എല്ലാം ചേർത്തിട്ട് ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഐറ്റംസ് കൂടെ വേണം. അപ്പോൾ നമ്മൾ ആദ്യം ചേർക്കുന്നത് എന്താ, മഞ്ഞൾപ്പൊടി. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ 1 സ്പൂൺ ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ മഞ്ഞൾപ്പൊടി, മഞ്ഞ കളർ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മിക്സ് ചെയ്തപ്പോൾ ഇത്തിരി മഞ്ഞ കളർ ഇത്തിരി കുറവുണ്ട്. അപ്പോൾ ഞാൻ 1 സ്പൂണും കൂടെ മഞ്ഞൾപ്പൊടി ചേർക്കാണ്. പിന്നെ 1 സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറിയാണല്ലോ, അപ്പോൾ കുറച്ച് ചിക്കൻ തോരനായാലും നമുക്ക് ചിക്കൻ്റെ ഒരു മസാല മണം വേണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, 1 സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഓപ്ഷണൽ ആയിട്ടുള്ള കാര്യമാണ്, പുളി വേണമെങ്കിൽ നമുക്ക് തൈര് വേണമെങ്കിൽ തൈര് ചേർക്കാം, വിനാഗിരി ആണെങ്കിൽ ചേർക്കണമെങ്കിൽ വിനെഗർ ചേർക്കാം. അതല്ല നാരങ്ങ നീരുണ്ടെങ്കിൽ നാരങ്ങ നീര് എന്തായാലും 1 സ്പൂണോളം അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒരു പുളിയും കൂടെ കിട്ടും. അപ്പോൾ വേണമെങ്കിൽ മാത്രം മതി. തോരനിൽ ഇപ്പോൾ പുളി വേണമെന്നില്ലെങ്കിൽ അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ അത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ഞാൻ എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ട് നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടും. കാരണം ചിക്കനിൽ നിന്ന് നല്ലപോലെ വെള്ളം ഇറങ്ങും. അതേപോലെ സവാളയും തക്കാളിയും അതിനെല്ലാം നല്ലപോലെ വെള്ളം ഇറങ്ങും. അത് കൂടാതെ തന്നെ ഞാനിവിടെ പാത്രത്തിൽ കുറച്ച് മിക്സിൻ്റെ ബാക്കികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലാണ്ട് തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. വേണ്ടവർ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ചേർത്തിട്ട് ഇനി എന്ത് ചെയ്യുക, അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് അപ്പുറത്തെ ഇതിലേക്ക് വെക്കാനുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പുറത്ത് ഞാനിനി നാളികേരം വറുക്കാൻ പോവുകയാണ് ഇതിലേക്കുള്ളത്. അപ്പോൾ ചിക്കൻ തോരനാണല്ലോ, അപ്പോൾ ചിക്കനിലേക്ക് നമ്മൾ നാളികേരം ഇനി വറുത്തിടാൻ പോകണം. അപ്പോൾ വറുത്തിടുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക വെറുതെ ഇടുന്നേക്കാളും. അതുമല്ല കേടാവാണ്ട് കുറച്ച് ഇരിക്കുകയാണെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാളികേരം വറുത്തിടും. അപ്പോൾ നാളികേരം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളികേരത്തിൽ കുറച്ച് അതിലെ കൊത്തും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അതിനാ കറുത്ത് കിടക്കണത് കണ്ടത് കൊത്തൊക്കെയാണ്. അപ്പോൾ നമ്മൾ 1 അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നല്ല തീയൊക്കെ കുറച്ചിട്ട് നല്ലപോലെ അത് റോസ്റ്റ് ചെയ്തെടുക്കണം. ആ സമയം തന്നെ അപ്പുറത്ത് ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയതാകണ്ട, വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതും ജസ്റ്റ് നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ പച്ചമുളകൊക്കെ നല്ലപോലെ ചേർക്കാം, എന്നാലേ മുളകിൻ്റെ മണവും എല്ലാം കൂടി ആകുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവണം അതിൽ കേട്ടോ. അപ്പോൾ നാടൻ പച്ചമുളകൊക്കെ കിട്ടണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ പച്ചമുളകാണ് ഇത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ നേരം കൊണ്ട് ഇനി നാളികേരം വറുത്തെടുക്കാം. അവിടെ വെള്ളമൊക്കെ ഇരുന്ന് അത് വറ്റി റെഡി ആയിക്കോളും ചിക്കൻ. അപ്പോൾ നമുക്ക് ഇവിടെ നാളികേരം വറുത്തെടുക്കാം. അപ്പോൾ നാളികേരം നല്ല കുറഞ്ഞ തീയിലിട്ട് നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ ആ നാളികേരത്തിന് നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടണമെങ്കിൽ നല്ലപോലെ തീ കുറച്ചിട്ട് നല്ലപോലെ അത് വറുത്തെടുക്കണം. അപ്പോൾ ഞാനത് വറുത്തെടുക്കുകയാണേ. അപ്പോൾ എന്നും പറയണ പോലെ തന്നെ നമ്മളിപ്പോൾ കുറേ വീഡിയോസായി ഇടുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അത് കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് വീണ്ടും കൂടുതൽ വീഡിയോസ് ഇടാനുള്ളൊരു ഇഷ്ടമൊക്കെ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്, ഓൾ ഓപ്ഷൻ കൊടുക്കുക. എന്നാലേ ഇനിയും വീഡിയോസ് ഇടുമ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നാളികേരത്തിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കഥ പറഞ്ഞ് ഇരുന്നപ്പോഴേക്കും കണ്ടോ, നമ്മുടെ നാളികേരത്തിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
കണ്ടോ ചെറുതായിട്ട് ആയ ബ്രൗൺ കളർ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ബ്രൗൺ കളർ ആവാനുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം കൂടെയാണ് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പെരിഞ്ജീരകം പൊടി തീർന്നിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് പെരിഞ്ജീരകം ചേർക്കുന്നത്. ഇനിയിപ്പോൾ പൊടി ഉണ്ടെങ്കിൽ നമ്മൾ മിക്സ് ചേർക്കണ നേരത്തെ അവിടെ പെരിഞ്ജീരകം ചേർത്താലും മതി. ഇനി കുറച്ച് ചിക്കൻ മസാല ഞാൻ ഇതിലേക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്കിനി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ കളറൊക്കെ നല്ലപോലെ മാറി വരുന്നുണ്ട്. പിന്നെ കുറേയൊക്കെ ഇച്ചിരി പീസുകളായിട്ടുള്ളത് കൊണ്ടാണ് അതൊന്നും കളർ മാറാണ്ട് കിടക്കുന്നത് കേട്ടോ. കുറച്ച് നാളികേരം എൻ്റെ പീസായിട്ടാണ് വന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇനി തീയൊക്കെ ഇത്തിരി കൂട്ടിയിട്ടിട്ട് ഞാനത് നല്ലപോലെ ലാസ്റ്റ് ആയപ്പോൾ അത് ഒന്ന് കളർ നല്ലപോലെ മാറാനായിട്ട് കുറച്ച് തീയ കൂട്ടിയിട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാളികേരമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലപോലെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നാളികേരം കുറച്ച് കൊത്ത് കടിച്ചാലും നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ് നമ്മൾ ചിക്കനിൽ. അപ്പോൾ ഇതൊക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കനും അവിടെ നല്ലപോലെ വെന്തൊക്കെ കിട്ടിയിട്ടുണ്ടാവും കണ്ടോ. ഇവിടെ ചിക്കനും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് നമ്മുടെ നാളികേരം കൂടെ വറുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നാളികേരം വറുത്തത് നമ്മൾ അതിലിട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണേ. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പെറുക്കി കഴിക്കാനായാലും ചോറിനായാലും എല്ലാത്തിനും ഒരു നല്ല, ചപ്പാത്തിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. പൊറോട്ട ആണെങ്കിൽ പൊറോട്ടയ്ക്കോ എന്തിനു വേണമെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചിക്കൻ തോരൻ കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കാരണം നമ്മൾ ഇത്ര നേരമായിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർക്കുകയാണ് അതിലേക്ക്. അതായത് നമ്മൾ നാടൻ വെളിച്ചെണ്ണ ചേർത്താൽ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അതും കൂടെ നമ്മൾ ലാസ്റ്റായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ തോരൻ അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എത്ര ഉള്ളൂ, നല്ല ഈസി പണിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ എന്ത് ഭംഗിയാണല്ലേ തോരൻ കാണാനായിട്ട്. നല്ല അടിപൊളി തോരനാണേ. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ലവ് യു ഓൾ. ബൈ.